ഇസ്രായേലിന് മുന്നറിയിപ്പുമായി ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമേനി. 5 വർഷങ്ങൾക്ക് ശേഷം നടത്തിയ ആദ്യ പൊതുപ്രഭാഷണത്തിലാണ് മുന്നറിയിപ്പ്. ആർ കിരൺ ബാബു വിവരങ്ങളുമായി ചേരുന്നു. കിരൺ, എന്താണ് സന്ദേശത്തിൽ പറയുന്നത്? ഇറാന്റെ തലവൻ ആയത്തുള്ള അലി ഖമേനി നടത്തിയ പ്രസംഗം അതിശക്തമായ ഒരു മുന്നറിയിപ്പാണ് ഇസ്രായേലിന് നൽകുന്നത്. ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണങ്ങളെല്ലാം അദ്ദേഹം അത് പ്രതിരോധത്തിന്റെ ഭാഗമായ ആക്രമണങ്ങളാണ്, അത് നിയമാനുസൃതമായ ആക്രമണം മാത്രമാണ് എന്നത് അദ്ദേഹം അംഗീകരിക്കുന്നു. നേരത്തെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളെ ഇറാൻ ഏറ്റെടുക്കുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു, അതിനെല്ലാം അറുതിയായിരിക്കുന്നു. വളരെ കൃത്യമായി തന്നെ ഇറാൻ അതിന്റെ നിലപാട് വ്യക്തമാക്കുന്നു. ലോകത്തെ എല്ലാ മുസ്ലിം രാജ്യങ്ങളും മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. എല്ലാ മുസ്ലിം രാജ്യങ്ങളും സ്വയം പ്രതിരോധം ശക്തമാക്കണമെന്നും വേണ്ടി വന്നാൽ ഇസ്രായേലിനെതിരെ എല്ലാ വൈരവും മാറ്റിവെച്ച് ഒന്നിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ശത്രു എന്നാൽ ശത്രു എന്നാണ് ഖമേനി പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞത്. ഇറാന്റെ ശത്രു പലസ്തീന്റെയും ലെബനന്റെയും ഈജിപ്തിന്റെയും ഇറാഖിന്റെയും സിറിയയുടെയും യമന്റെയും ശത്രുവാണ്. ശത്രുക്കൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, എന്നാൽ എല്ലാവരും ഓപ്പറേഷൻ റൂം ഒന്നാണ് എന്നായിരുന്നു ഖമേനിയുടെ വാക്കുകൾ. ഈ രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് എന്ന നിലയിലാണ് ശത്രുക്കൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണമായി കണ്ടുകൊണ്ട് പ്രധാനമായും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെല്ലാം മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെയാണ്, അത് ഒരു പ്രത്യേക രാജ്യത്തിന് നേരെയാണ് എന്നത് മാത്രമുണ്ട്. മാറി നിൽക്കേണ്ടതല്ല, എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഒന്നിക്കണം. തെക്ക് നിന്ന് വടക്കേ അറ്റം വരെയുള്ള മുസ്ലിം രാജ്യങ്ങളും കിഴക്ക് നിന്ന് പടിഞ്ഞാറ്റം വരെയുള്ള മുസ്ലിം രാജ്യങ്ങളും ഒന്നിക്കണമെന്നും അതിശക്തമായ രീതിയിലേക്കുള്ള പ്രതിരോധം തീർക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. ഇതുവരെ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെല്ലാം അല്ലെങ്കിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളടക്കം പൂർണ്ണമായും ഇറാന്റെ ഔദ്യോഗികമായ അറിവോടുകൂടിയും അംഗീകാരത്തോടുകൂടി ആണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ്, മുമ്പ് ഈ സമാന പോലെ സാഹചര്യത്തിലാണ് അദ്ദേഹം ഇങ്ങനെ വെള്ളിയാഴ്ച നമസ്കാരത്തിന് നേതൃത്വം നൽകുകയും അവിടെ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ആളുകളോട് അഭിസംബോധന ചെയ്യുകയും ചെയ്തത്. എന്താവും ഇറാൻ ലോകത്തോട് പറയാനുള്ളത് എന്നുള്ളതായിരുന്നു ഈ പ്രസംഗത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആകാംക്ഷ. ഇറാന്റെ ഏറ്റവും വലിയ തലവനാണ് പറയുന്നത്, ആത്മീയ ആചാര്യൻ കൂടിയാണ് ആയത്തുള്ള അലി ഖമേനി. അദ്ദേഹമാണ് പറഞ്ഞത്, ഇറാൻ ശക്തമായ പ്രതിരോധത്തിനാണ്, ആക്രമണത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനിയും ആക്രമിച്ചാൽ ഇനിയും അതിശക്തമായി തന്നെ തിരിച്ചടികളുണ്ടാവും. അതിന് ലോകത്തെ മുസ്ലിം രാജ്യങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കണം എന്ന അഭ്യർത്ഥന കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുകയാണ്. തീർച്ചയായും. ആർ കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. ഇറാന്റെ പരമോന്നത നേതാവ് തന്നെയാണ് ഇസ്രായേലിന് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. അത് ഗൗരവം കൂട്ടുന്നുണ്ട്. ഒരുപക്ഷെ സർക്കാർ അല്ലെങ്കിൽ ഭരണത്തിന് നേതൃത്വം നൽകുന്നവർ എടുക്കുന്ന തീരുമാനത്തെക്കാൾ പരമോന്നത നേതാവിന്റെ തീരുമാനം തന്നെയാണ് ഇറാനെ സംബന്ധിച്ച് നടപ്പിലാവുക എന്ന ഒരു സാഹചര്യവും കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു യുദ്ധഭീതിയിലേക്ക് പശ്ചിമേഷ്യ കടക്കുമോ എന്ന ആശങ്കയ്ക്ക് അത് കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപനം തന്നെയാണ് ഇസ്രായേലിന്റെ പരമോന്നത നേതാവിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തുവന്ന ഈ സന്ദേശത്തിൽ ഉള്ളത്. കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. ബുള്ളറ്റിൻ